ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഉണ്ണിയപ്പമാണ് അഷ്നാസ് വേൾഡിലെ ഇന്നത്തെ റെസിപ്പി. മധുരം ചേർത്തിട്ട് നമ്മൾ പല രീതികളിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ രുചിയുള്ളൊരു ഉണ്ണിയപ്പമാണ് ചിക്കൻ ഉണ്ണിയപ്പം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ചിന് സോഡാപ്പൊടിയും ചേർത്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു മുറി കരിക്കും അതുപോലെ ഒരു കരിക്കിൻ്റെ പകുതി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊരു ബ്ലെൻഡറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുന്ന ടൈമിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ വെള്ളം ചേർക്കുന്ന ടൈമിൽ വെള്ളം കൂടരുത്. സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് തിക്കായി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അഥവാ ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലോട്ടൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം ഒരു കൈപ്പിടി ഉഴുന്നും തുവരം പരിപ്പും അതുപോലെ തേങ്ങ കൊത്തുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. കളറൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരിയെടുക്കാം. വറുത്തെടുത്ത കൂട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ടാണ് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് ഒരു കൈപ്പിടി തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 3 സവോള ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള നന്നായിട്ട് വാടി വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ബോൺലെസ് ചിക്കൻ പീസസ് ആണ്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ പീസസ് ആണ്. കുക്ക് ചെയ്തിട്ടുള്ള ചിക്കൻ പീസസോടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുവരെ നമ്മൾ ഈ മസാല കൂട്ടിലോട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ട് കുക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടിട്ട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ എനിക്ക് ഉപ്പ് കുറവായി തോന്നിയത് കൊണ്ടിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ മസാലക്കൂട്ട് നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ബാറ്ററിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി എടുത്താൽ മതി. നമ്മൾ ഈ ബാറ്ററിലോട്ട് സ്പെഷ്യലായിട്ട് ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഈ മസാലയുടെ കളറാണ് നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന് കിട്ടുന്നത്. നല്ല നാച്ചുറലായിട്ട് നല്ല ഭംഗിയുള്ള കളർ നമുക്കിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം സാധാരണ രീതിയിൽ നമ്മൾ ഉണ്ണിയപ്പത്തിന് മാവ് ഒഴിച്ചു കൊടുക്കുന്ന പോലെ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. ചൂടോട് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ്, നാവൂടെ ഇറങ്ങിപ്പോകുന്ന ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറച്ച് ഓയിൽ മാത്രമേ നമുക്ക് ചിലവാകത്തുള്ളൂ. ഭയങ്കര ഓയിലിയാണ് ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ ഓർമ്മ വരും പെട്ടെന്ന്, അത് ഭയങ്കര ഓയിലിയാണ്. പക്ഷേ ഇത് വളരെ കുറച്ച് ഓയിൽ മാത്രമേ അബ്സോർബ് ചെയ്യുള്ളൂ. വളരെ ടേസ്റ്റിയാണ്. ഒരു തവണ നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മൾ പിന്നെ ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്ക് മാത്രം ടേസ്റ്റിയാണ്. ഉണ്ടാക്കി വെച്ചിരുന്ന പാത്രം കാലിയാകുന്ന വഴി എങ്ങനെയെന്ന് പോലും നമ്മൾ അറിയില്ല.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഉണ്ണിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ അഷ്നാസ് ഫാമിലി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.